വിവരങ്ങൾ നൽകിയത് സൽജി എട്ടിത്തോപ്പ്. സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം വീണ്ടും വർദ്ധിക്കുന്നത് ആശങ്ക കൂട്ടുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വലിയ തോതിലുള്ള വർധനമാണ് ഉണ്ടാവുന്നത്. ഇടുക്കി ജില്ലയിൽ കോവിഡ് നിരക്ക് വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ജില്ലയിൽ കോവിഡ് പോസിറ്റീവായത് 1851 പേർക്കാണ്. രോഗപ്രതിരോധ മുൻകരുതലുകൾ കർശനമായി ജനങ്ങൾ പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞു. കേരളത്തിൽ കോവിഡ് വ്യാപനം വീണ്ടും ഉയരുമെന്ന മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. പ്രധാനമായും 6 ജില്ലകളിലാണ് വ്യാപനം വർദ്ധിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരിൽ 906 പേർ 60 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 10 ദിവസത്തിനിടെ ഇടുക്കി ജില്ലയിൽ കോവിഡ് പോസിറ്റീവായത് 1851 പേരാണ്. ഈ പോക്ക് അത്ര പോസിറ്റീവ് അല്ലെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പ്രതിദിന കോവിഡ് കേസുകളുടെ എണ്ണം വരും ദിവസങ്ങളിൽ ഇനിയും ഉയരാനിടയുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. 8.8% ജില്ലയിൽ നിലവിലെ കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. ജില്ലയിൽ കോവിഡ് സ്ഥിരീകരിച്ചവരിൽ 75% പേരും 16-59 ഇടയിൽ പ്രായമുള്ളവരാണ്. മറ്റു മിക്ക ജില്ലകളിലും കോവിഡ് രോഗികളുടെ എണ്ണം കൂടിയപ്പോഴും പതരാതെ പിടിച്ചിരുന്ന ജില്ലയാണ് ഇടുക്കി. എന്നാൽ ഒരു മാസത്തിലേറെയായി പല ദിവസം പ്രതിദിന കോവിഡ് കേസുകൾ 200ന് മുകളിലാണ്. അതേസമയം ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് കാര്യമായി മാറ്റമില്ലാതെ തുടരുന്നതും രോഗവിമുക്തി നേടിയവരുടെ എണ്ണത്തിലെ വർധനയും ജില്ലയ്ക്ക് നേരിയ ആശ്വാസമാകുന്നുമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നതും തദ്ദേശ തെരഞ്ഞെടുപ്പും പൊതു ഇടങ്ങളിലെ ജാഗ്രത കുറഞ്ഞതും കോവിഡ് വ്യാപനം കൂടാൻ കാരണമായിട്ടുണ്ട്. പരിശോധനകളും നിയന്ത്രണങ്ങളും ഘടിപ്പിച്ചില്ലെങ്കിൽ കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. കോവിഡ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത തുടരണം. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ കർശനമായി പാലിക്കണം. കിടപ്പ് രോഗികളും ദീർഘകാലമായി ചികിത്സയിൽ കഴിയുന്നവരും പ്രായമായവരും കൂടുതൽ ശ്രദ്ധിക്കണം. പരമാവധി പുറത്തിറങ്ങുന്നതും സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും കുറയ്ക്കണം. രോഗികളെപ്പോലെ തന്നെ രോഗികളുടെ വീട്ടിലുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതേസമയം കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന വിവിധ നിയന്ത്രണങ്ങൾ, സാമൂഹിക അകലം തുടങ്ങിയവ ജില്ലയിൽ കർശനമായി പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ 15 സെക്ടറൽ മജിസ്ട്രേറ്റുമാരെ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ നിയമിച്ചു. 2 പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്കായി 1 സെക്ടറൽ മജിസ്ട്രേറ്റ് എന്ന നിലയിലാണ് സെക്ടറൽ മജിസ്ട്രേറ്റുമാരെ നിയമിച്ചിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക്, മീഡിയ നെറ്റ്.